Hi friends, SSLC ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ ഫ്രേസസ് സെക്ഷനിലേക്ക് പ്രധാനമായും ഓക്സിലിയറി വെർബ്സ്, പ്രിപ്പോസിഷണൽ ഫ്രേസ്, അഡ്വേർബിയൽ ഫ്രേസ് ആൻഡ് നൗൺ ഫ്രേസ് എന്ന സെക്ഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നാം എടുത്തിരുന്നു. സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ ഒരു ക്വസ്റ്റ്യൻസ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ SSLC എക്സാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട സെക്ഷനായിരുന്നു അത്. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പ്ലീസ് വാച്ച് ദാറ്റ് വീഡിയോസ്, സബ്സ്ക്രൈബ് ദ ചാനൽ, ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ. അപ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ ഡിസ്പ്ലേയിലൊരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. ദ ബോയ് വാക്ഡ്. നെക്സ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഹീ പ്ലേഡ് ഫുട്ബോൾ. അടുത്തത് ഹീ പ്ലേഡ് ഫുട്ബോൾ വിത്ത് ഹിസ് ഫ്രണ്ട്സ്. അടുത്തതോ ഹീ വാക്ഡ് ഫാസ്റ്റ്ലി. വ്യത്യസ്തങ്ങളായ 4 സെൻറ്റൻസുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഈ സെൻറ്റൻസുകളുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കറിയാം, നിങ്ങൾ ക്വസ്റ്റ്യൻസ് SSLC ക്വസ്റ്റ്യൻസ് മുമ്പ് റിവൈസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ S+V, S+V+O, S+V+C, S+V+A ഇങ്ങനെ പല രീതിയിൽ സെൻറ്റൻസ് കൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും 4-5 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇതെന്താണ് എന്ന് ഈ ഒരു വീഡിയോയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇവിടെ നോക്കുക, ഞാൻ ആദ്യം പറഞ്ഞ സെൻറ്റൻസാണ് ദ ബോയ് വാക്ഡ്. ഇവിടെ ബോയ് എന്നത് എന്താണ്? സബ്ജക്റ്റാണ്. വാക്ഡ് എന്നുള്ളതോ വെർബാണ്. അപ്പോൾ ദ ബോയ് വാക്ഡ് എന്ന് പറയുമ്പോൾ അത് സബ്ജക്റ്റ് പ്ലസ് വെർബ് എന്ന ഫോമുലയിലേക്ക് മാറുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എസ് എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്, വി എന്നത് വെർബാണ്. സബ്ജക്റ്റ് പ്ലസ് വെർബാണത്. ഇനി രണ്ടാമത്തത് നോക്കുക, ഹീ പ്ലേഡ് ഫുട്ബോൾ. ഇവിടെ ഹീ എന്ന് പറയുന്നത് എന്താണ്? സബ്ജക്റ്റാണ്, നമുക്കറിയാമല്ലോ. പ്ലേഡ് എന്താണെന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. വാക്ഡ്, പ്ലേഡ്, ജംപ്ഡ്, പ്ലേ, ലവ്, ലൈക്ക് ഇതൊക്കെ എന്താണ്? വെർബാണ്. അപ്പോൾ സബ്ജക്റ്റായി വെർബായി. ഫുട്ബോളിലേക്ക് വരുമ്പോൾ അതെന്താവും? ഓബ്ജക്റ്റ് ആവും. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് ഓബ്ജക്റ്റ് എന്ന ഫോമിലേക്ക് അതും മാറിയിരിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് നോക്കുക, ഹീ പ്ലേഡ് ഫുട്ബോൾ വിത്ത് ഹിസ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഹീ പ്ലേഡ്, ഹീ എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്, പ്ലേഡ് വെർബാണ്. ഫുട്ബോൾ വിത്ത് ഹിസ് ഫ്രണ്ട്സ് എന്തായി? അവിടെ ഓബ്ജക്റ്റ് കോംപ്ലിമെൻ്റായി. ആ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് അവിടെ ആ വെർബ് ഫ്രേസിൻ്റെ അല്ലെങ്കിൽ ആ ഫുട്ബോൾ എന്നതിനെ എന്ത് ചെയ്യുന്നു? കോംപ്ലിമെൻ്റ് ചെയ്യാണ്. വിത്ത് ഹിസ് ഫ്രണ്ട്സ്, അവൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് നോക്കുക, ഹീ വാക്ഡ് ഫാസ്റ്റ്ലി. ഹീ എന്താണ്? സബ്ജക്റ്റാണ്, വാക്ഡ് വെർബാണ്, ഫാസ്റ്റ്ലി. ഫാസ്റ്റ്ലി എന്ന് പറയുന്നത് എന്താണ്? വളരെ വേഗത്തിൽ. ഏതിനെയാണ് അത് വിശേഷിപ്പിക്കുന്നത്? അത് വിശേഷിപ്പിക്കുന്ന വാക്ഡിനെയാണ്. വളരെ വേഗത്തിൽ നടന്നു അല്ലേ? അപ്പോൾ അഡ്വെർബിനെ അവിടെ അഡ്വെർബിയലാണത്. ഓക്കെ, അപ്പോൾ ആ അഡ്വെർബിയൽ എന്ന് പറയുന്നത്, ഇവിടെ അഡ്വെർബ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അഡ്വെർബ് അറിയാത്തവരാണെങ്കിൽ ഇതിനു മുമ്പ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങളത് നോക്കുക. പാർട്സ് ഓഫ് സ്പീച്ചിൽ അഡ്വെർബ്, വെർബിനെ വിശേഷിപ്പിക്കുന്ന അഡ്വെർബ് അത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, പ്രത്യേകം അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് പ്ലസ് വെർബ് നമ്മൾ പഠിച്ചു, സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് ഓബ്ജക്റ്റ് പഠിച്ചു, സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് കോംപ്ലിമെൻ്ററി പഠിച്ചു, സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് അഡ്വെർബിയൽ പഠിച്ചു. അപ്പോൾ ഒരു പ്രിപ്പോസിഷനാണ് ഇങ്ങനെ ബന്ധപ്പെട്ട് വരുന്നതെങ്കിൽ, അതായത് ഓൺ ദ ടേബിൾ, അതാണെങ്കിൽ പ്രിപ്പോസിഷണൽ ഫ്രേസ് എന്ന് പറയും. എന്നാൽ നൗണുമായിട്ടാണ് ബന്ധപ്പെട്ട് വരുന്നതെങ്കിൽ അവിടെ നൗൺ ഫ്രേസ് എന്ന് വരും. അപ്പോൾ എൻ കൊടുക്കും. അപ്പോൾ അത് ആ ഷോർട്ട് ഫോംസ് കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങൾ അടുത്ത ഒരു ഭാഗം നോക്കുക, ഹീ ഗിവ്സ് മീ എ ഗിഫ്റ്റ്. ഹീ എന്താണ്? സബ്ജക്റ്റാണ്, ഗിവ്സ് വെർബാണ്, മീ ഓബ്ജക്റ്റാണ്. എ ഗിഫ്റ്റ് അതും എന്താണ്? ഓബ്ജക്റ്റാണ്.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ 2 ഒബ്ജക്റ്റ് വന്നു. അപ്പോൾ ഈ രീതിയിൽ 2 ഒബ്ജക്റ്റ് വെച്ചിട്ടും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് ഒബ്ജക്റ്റ്. ഓക്കെ, ഇനി അടുത്തത് നോക്കുക. ഷീ പെയിൻറ്റ്സ് ദ വോൾ വൈറ്റ്. അവൾ ആ വോൾ വൈറ്റായിട്ട് പെയിൻറ്റ് ചെയ്തു. അപ്പോൾ ഷീ സബ്ജക്റ്റാണ്, പെയിൻറ്റ്സ് വെർബാണ്, ദ വോൾ ഓബ്ജക്റ്റാണ്, വൈറ്റ് കോംപ്ലിമെൻ്റ് ആണ്. അതായത് ഓബ്ജക്റ്റിനെ അത് കോംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി വീണ്ടും നോക്കുക. ഇവിടെ ഈ സബ്ജക്റ്റും വെർബും ഒബ്ജക്റ്റും കോംപ്ലിമെൻറ്റും ഇത്രയും പ്രത്യേകമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ പ്രപ്പോസിഷണൽ ഫ്രേസ്, പ്രപ്പോസിഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് പ്രപ്പോസിഷണൽ ഫ്രേസ്. അഡ്വെർബിയൽ ഫ്രേസ് എന്ന് പറയുമ്പോൾ വെർബിനെ വിശേഷിപ്പിക്കുന്നതായിരിക്കും. നൗൺ ഫ്രേസ് എന്ന് പറയുമ്പോൾ നൗണിനെ വിശേഷിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള, അതായത് നൗണിനെ എടുത്ത് കാണിക്കുന്ന, ഇപ്പോൾ ദീസ് വെയർ പ്ലേസ്ഡ് ഇൻ ദ പ്രസ് ഓൾ ഓവർ ദ യുണൈറ്റഡ് സ്റ്റേറ്റ്. അപ്പോൾ പ്രസ്സിലാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രസ് എന്ന് പറയുന്ന ഇതെന്ന് പറയുന്നത് നൗൺ ഫ്രേസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് കോംപ്ലിമെൻറ്റ്, അഡ്വർബിയൽ ഫ്രേസസ്, പ്രിപ്പോസിഷണൽ ഫ്രേസസ് ഒക്കെ എക്സാമിന് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് ഒബ്ജക്റ്റ് പാറ്റേൺ, സബ്ജക്റ്റ് പ്ലസ് വെർബ് പാറ്റേൺ, സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് കോംപ്ലിമെൻറ്റ് പാറ്റേൺ, സബ്ജക്റ്റ് പ്ലസ് വെർബ് പ്ലസ് അഡ്വർബിയൽ പാറ്റേൺ, ഇത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നിങ്ങളുടെ SSLC ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ ഒരു പ്രധാന സെക്ഷനാണ്. ഇനി അടുത്ത ക്ലാസ്സുകളിൽ ഞാൻ 10ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ, അതായത് ദ അഡ്വഞ്ചേഴ്സ് ഓഫ് എ ബനിയൻ ട്രീ മുതലുള്ള പാഠങ്ങളുടെ ഫോക്കസ് ഏരിയ വളരെ വിശദമായി നൽകുന്നതായിരിക്കും. സോ ലെറ്റ്സ് വെയിറ്റ് ആൻഡ് സീ. ദെൻ ഇതിനു മുമ്പുള്ള വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ പ്ലീസ് വാച്ച് ദാറ്റ് വീഡിയോസ്, സബ്സ്ക്രൈബ് ദ ചാനൽ, ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ. നിങ്ങൾക്ക് സംശയങ്ങളുള്ള ഭാഗങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നാം വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ സംശയ നിവാരണം നടത്തുന്നതായിരിക്കും. സോ താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.